നമസ്കാരം എല്ലാവർക്കും വിവിഎസ് വേൾഡിന്റെ മറ്റൊരു കിടുക്കാച്ച് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് മറൈൻ ഡ്രൈവിലാണ്. സാധാരണത്തെ പോലെ അല്ല ഇന്ന് നമ്മളിവിടെ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്. അപ്പോൾ നമ്മുടെ എറണാകുളം ബ്രോഡ്വേയിൽ മേത്തർ ബസാറിൽ നല്ല കിടുക്കാച്ച് ക്രിസ്മസ് കാഴ്ചകളുണ്ട്. അവിടുത്തെ ക്രിസ്മസ് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് നല്ലൊരു കളർഫുൾ വീഡിയോ ആയിരിക്കും ഇന്ന് ഉണ്ടാവുക. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണണേ. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് കൂടുതൽ വിളിച്ചിട്ടില്ല, നമുക്ക് നേരെ കാഴ്ചകളിലോട്ട് അങ്ങ് കടക്കാം. നമ്മുടെ നേരെ ഓപ്പോസിറ്റ് ബ്രോഡ്വേ വരുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് കടക്കാം. ഇപ്പോൾ ലൈറ്റിങ് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റായി വരുന്നേ ഉള്ളൂ. കുറച്ചുകൂടി ഇരുട്ടായാലാണല്ലോ നമുക്ക് കാണാൻ കാഴ്ചകൾ കാണാൻ. ക്രിസ്മസ് കാഴ്ചകൾ കാണാൻ കുറച്ചുകൂടി ഇരുട്ടാവണം. അപ്പോൾ അത് കഴിയുമ്പോഴേക്കും നമുക്ക് നേരെ അങ്ങോട്ട് കടക്കാം. ഏതായാലും ബ്രോഡ്വേയിൽ മേപ്പർ ബസാറിൽ പോകാൻ ഇച്ചിരി കൂടി ലേറ്റ് ആയിക്കോട്ടെ വെച്ചിട്ട് ഞാനും ഷെഫിയും കൂടി നേരെ നമ്മുടെ മറൈൻ ഡ്രൈവിലോട്ട് വന്നു. അപ്പോഴാണ് ഇവിടെ ഒരു കാഴ്ച കണ്ടത്. ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഇത്രയും കാലം ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഒരു സ്റ്റാച്ചു നിങ്ങൾ ആരും കണ്ടിട്ടില്ലല്ലോ. പക്ഷെ ഇതൊരു സ്റ്റാച്ചു അല്ല, ഇതൊരു മനുഷ്യനാണ്. ഏകദേശം ഒരു 10-15 മിനിറ്റായിട്ട് ആ നിപ്പാണ് പുള്ളിക്കാരൻ അനങ്ങാണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ ഒരു പെർഫോമൻസ് കാണാനാണ് ഈ ചുറ്റിനും കൂടി നിൽക്കുന്ന ആളുകൾ. കുറേ ആൾക്കാരൊക്കെ നിന്ന് നിന്ന് ബോറടിച്ചിട്ട് പോകാൻ തുടങ്ങിയിട്ട് അതാണ് അവസ്ഥ. കാരണം അത്രയും നേരമായി ഇദ്ദേഹം നിൽക്കാൻ തുടങ്ങിയിട്ട്. ഇവിടെയൊക്കെ ഒത്തിരി ആളുകളുണ്ടായിരുന്നു കുറച്ച് നേരത്തെ, പക്ഷെ അവരൊക്കെ ഇപ്പം പാവങ്ങൾ പോയി. പക്ഷെ എന്നാലും കുറേ ആളുകൾ ഇപ്പോഴും ഇദ്ദേഹം ഇത് എത്ര നേരം കണ്ടിന്യൂ ചെയ്യുന്നു കാണാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ് കണ്ടോ. നമ്മളപ്പോൾ എന്താ പറയുക, മറൈൻ ഡ്രൈവിലൊക്കെ പോയി കഴിഞ്ഞ് നേരെ ബ്രോഡ്വേയിലെത്തി. ബ്രോഡ്വേയിൽ നിന്ന് നേരെ കയറാൻ പോവാണ് മേത്തർ ബസാറിലോട്ട്. ഇവിടെയാണ് നമ്മുടെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയറിൻ്റെ കണ്ണിന് കുളിർമയേകുന്ന കുറേ കാഴ്ചകളുള്ളത്. കണ്ടല്ലോ, നമ്മൾ കയറുമ്പോൾ തന്നെ കുറേ ചേട്ടന്മാർ നമ്മളെ മാടി മാടി വിളിക്കുമായി. കച്ചവടത്തിൻ്റെ തിരക്കാണ്. ഇനി അങ്ങോട്ടുള്ളത് നിങ്ങൾ കണ്ടു തന്നെ അറിയും, അത്തായിരിക്കും അതിൻ്റെ ഒരു ഇത്. 150 rupees 50 rupees അതാണ് എറണാകുളം മാർക്കറ്റ്. അപ്പൊ നമ്മൾ മേത്തർ ബസാറിന്റെ അകത്തോട്ടുള്ള കാഴ്ചയിൽ കാണുന്നതിന് മുന്നേ ഫസ്റ്റ് ഇവിടുത്തെ ഒരു കട ഉണ്ട്. അപ്പൊ അതിലോട്ട് അങ്ങ് കയറി. കണ്ടല്ലോ, ഇവിടെ ഭയങ്കര ടോയ്സിന്റെ കളക്ഷൻസ് ആണുള്ളത് കേട്ടോ. ന്യൂ ഇയർ ആൻഡ് ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് ഫസ്റ്റിലേ തന്നെ നമ്മൾ കയറുമ്പോ തന്നെ ഭയങ്കര രസമായിട്ടുള്ള കുറേ കാഴ്ചകളുണ്ട്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കുറേ ടോയ്സ് ഉണ്ട്, കൊച്ചു കുട്ടികൾക്കൊക്കെ പറ്റിയിട്ടുള്ള വിവിധ തരത്തിലുള്ള സാധനങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്. കണ്ടല്ലോ, ഇതൊക്കെ 150 rupees റേഞ്ച് മുതൽ മുകളിലോട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ കണ്ടല്ലോ വലിയ വലിയ ടെഡി ബിയേഴ്സിന്റെ കളക്ഷൻസും ഉണ്ട്. പെമ്പിള്ളേർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നതായിരിക്കും തോന്നുന്നു എനിക്ക്. കണ്ടല്ലോ, അപ്പോൾ എന്താ പറയുക, ന്യൂ ഇയറിനും ക്രിസ്മസിനും നിങ്ങൾക്ക് എന്ത് സാധനം ആവശ്യമുണ്ടെങ്കിലും നേരെ ഇങ്ങോട്ട് വന്നാൽ മതി മേത്തർ ബസാറിലോട്ട്. അത്രയധികം സാധനങ്ങളാണ് ഇവിടെ ഇവർ ഒരുക്കി വെച്ചിരിക്കുന്നത്. കണ്ടല്ലോ എന്താ രസം. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ, ഇതൊക്കെയാണ് നമ്മുടെ ബ്രോഡ്വേയിൽ മേത്തർ ബസാറിലെ ക്രിസ്മസ് കാഴ്ചകൾ. ഭയങ്കര രസമായിട്ടുള്ള കാഴ്ചകളായിരുന്നു. കഴിഞ്ഞ വർഷവും നമ്മൾ ഇതുപോലത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഷെഫീഖ് ബ്രോ, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? അടിപൊളിയാണ്, ഒന്നും പറയല്ല, നല്ല രസമാണ്. നിങ്ങൾ എന്തായാലും പറഞ്ഞോട്ടാ, അടിപൊളിയാണ്. സംഭവം കിടിലമാണ്, ഒരുപാട് കാഴ്ചകളുണ്ട് നമുക്ക് കാണാൻ. എന്തായാലും അടുത്ത കൊല്ലെങ്കിലും, ഞാൻ ഇതുപോലെ തന്നെയാണ് കഴിഞ്ഞ ക്രിസ്മസിനും ഇവിടെ ഒന്ന് വീഡിയോ ചെയ്ത് പറഞ്ഞ് അടുത്ത കൊല്ലെങ്കിലും നമുക്ക് മാസ്കൊക്കെ ഊരി ഒരു ക്രിസ്മസ് ആഘോഷിക്കാൻ കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു നമ്മൾ ഒരു വ്ളോഗ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ അടുത്ത കൊല്ലം നമ്മളിത് ചെയ്യേണ്ടി വന്നു. എനിവേ, ഈ ഒരു കൊച്ചു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. താങ്ക് യു സോ മച്ച്.